ലച്ചു ലച്ചു നമ്മക്കേ ഒരുമിച്ച് കുളിച്ചാലോ? ഒരുമിച്ച് കുളിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാ ലാഭം? സോപ്പ് ലാഭം, വെള്ളം ലാഭം, ഷാമ്പു ലാഭം. കുളിക്കണ്ട, നമുക്ക് ഒരുമിച്ച് ഉറങ്ങാം. എല്ലാ ലാഭം. സത്യം പറ, എന്നെക്കാട്ടി ഇഷ്ടം ബെഡല്ലേ? അതെ, ഐ ലവ് യു ബെഡ്. ലച്ചു, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ തണുപ്പില് ഷവറിൽ നിന്ന് വരുന്ന ഓരോ തുള്ളി വെള്ളത്തിലും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സോപ്പ് തേച്ചേച്ചിരുന്നു. കേട്ടോണ്ട് നിങ്ങളെ മൂട് വരെ പോയില്ലേ, പിന്നെ എന്റെ മൂട് പോവായിരിക്കും. ടി വി പോയാൽ തമിഴ്നാട് കുളിസിനെ എങ്ങനെ കണ്ടാലേ? അല്ലെങ്കിൽ വേണ്ട. ലച്ചു, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ നീ കൂടെ മാറി മാറി തേക്കുന്നു. അത് ഞാൻ സോഹം പറയാതെ തന്നെ തേക്കുന്നുണ്ടല്ലോ. ആ തേപ്പല്ല കൊച്ചേ, ഒരുമിച്ച് കുളിക്കുന്നത് എന്ത് റൊമാൻറ്റിക്കാന്നറിയോ? ശ്യാമും ഹരിയൊക്കെ പറയുന്നേക്കാം. ഒരുമിച്ച് കുളിക്കുന്നത് അവന്മാരല്ല, ശ്യാമിന്റെ പാർട്ട്ണറായിട്ടും ഹരി ഹരിയുടെ പാർട്ട്ണറായിട്ടും. അതിനവന്മാര് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. അത് നമ്മൾ അറിയേണ്ട കാര്യമുണ്ടോ? നാല് ഒരുമിച്ചൊക്കെ കുളിക്കുന്ന നാണം വരുന്ന എന്റെ കൊച്ചേ, 100 പേരൊക്കെ ഒരുമിച്ച് കുളിച്ച് ചരിത്രമുണ്ട്. വണ്ടർലേ ഇങ്ങോട്ട് ഇങ്ങനെയാണോ കെട്ടിടാൻ പോണത്? ഇങ്ങനെയാണോ കെട്ടിടാൻ പോണത്? എങ്ങനെ വേണേലും കെട്ടാലോ? എന്താ സോഹ തൊണ്ടൊക്കെ ചാക്കിലല്ലേ വേണ്ടത്? ആനെ കുളിപ്പിക്കാൻ തൊണ്ട നമ്മളെ നല്ലത്. അപ്പൊ സോഹ മാത്രമേ കുളിക്കുന്നുള്ളൂ? അയ്യോ ഞാനല്ല, നീ മാത്രമേ കുളിക്കുന്നുള്ളൂ. സോഹ ഒരുമാതിരി പന്ന പണി കാണിക്കരുത്. കഴിഞ്ഞ 4 ദിവസമായിട്ടേ മഴ മഴ എന്ന് പറഞ്ഞുകൊണ്ട് നീ കുളിക്കാൻ അകത്ത് കയറി കിടക്കുക. സോഹ, എന്റെ ദേഹത്തൊരു തുള്ളി വെള്ളം വീണോ ഡിവോഴ്സോടെ പട്ടി. ഓരോരുത്തരൊക്കെ മണിയറയിൽ റോസാപ്പൂ മുല്ലപ്പൂ ഒക്കെ വെച്ച് കിടന്നുറങ്ങുന്നത്. ഞാൻ ഇവിടെ പാറ്റാകുടി ഉറുമ്പൊടി ഇറ്റൊക്കെ വെച്ചാണ് കിടന്നുറങ്ങുന്നത്. ഇതെന്താ ലൈസോള്? ഡെറ്റോളൊന്നും തങ്ങൂല മോളെ. വേണ്ട സോഹ, പ്ലീസ്.